ഏവർക്കും എൻ്റെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അൻസർ സൂഫി. രണ്ട് ചിരട്ട പീസുകൾ തമ്മിൽ കൂട്ടിയൊട്ടിച്ച് കുറച്ച് തിക്കാക്കുക, കൊമ്പുണ്ടാകാൻ വേണ്ടിയിട്ട്. മരത്തിൻ്റെ ചെറിയ ചില്ല ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂട്ടിയൊട്ടിക്കണം. ഇത് ചിരട്ടൻ്റെ ഉൾഭാഗം കൂട്ടിയൊട്ടിച്ച് അടിഭാഗം കട്ട് ചെയ്ത് പരത്തി ആക്കണം. പിന്നെ കുറച്ച് ചിരട്ട പീസുകൾ ചെറിയ നൈസാക്കിയിട്ട് കട്ട് ചെയ്ത് അവിടെ കുട്ടി ഒട്ടിച്ച്, അങ്ങനെ ഏകദേശം ഒരു കൂടിൻ്റെ എഫക്റ്റ്, ഒരു ചിരട്ടക്കൂട് എന്ന് പറയാം. ഇനിയിപ്പോൾ അതിൽ നമ്മൾ ചെറിയ ചെറിയ ചില്ലകളൊക്കെ ആഡ് ചെയ്ത് ഇലയൊക്കെ ആഡ് ചെയ്യണം.